ഇവിടെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താ നിങ്ങൾ കംപ്ലൈന്റ് കാണിക്കുന്നുണ്ട്? ഇവിടെ കംപ്ലൈന്റ് ഉണ്ട്. കൂടെ ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അത് തന്നെയാണ് പ്രോബ്ലം. അപ്പൊ ചേട്ടാ ഒന്ന് കൂവാൻ കഴിയും? അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ടെ സൗണ്ട് ക്ലിയർ ആക്കാൻ വേണ്ടിട്ടാണ്. ഒന്ന് കൂവാൻ പറ്റുന്നുണ്ടോ? ഒന്ന് ഹലോ, ഒന്നൂടെ അതും തിരിച്ചു നോക്കി ചേട്ടാ. ഹലോ, ഒന്നൂടെ ഒന്ന് കൂവിക്കേ. ചേട്ടാ ഇവിടെ പറയുന്നത് കേൾക്കുന്നുണ്ടോ? അവിടെ ചിലപ്പോഴേ കേൾക്കുന്നുള്ളൂ. ചിലപ്പോഴേ കേൾക്കുന്നുള്ള. അപ്പൊ ഒന്നുകൂടെ കൂവിക്കേ. ഹലോ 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 ഹലോ. പിന്നെ ഈ ഫോണിന്റെ തരാറ് കൊണ്ട് നിങ്ങൾ എന്നാൾ ഞങ്ങൾ ഫോൺ തരാന്ന് പറഞ്ഞിട്ട് തന്നില്ലായിരുന്നു. പഴയ ഫോണാണ്. ഞാൻ കൊണ്ട് തരാം ചേട്ടാ. ഓക്കെ. പിന്നെ ഒന്നുകൂടെ കൂവിക്കേ. ഇപ്പൊ ക്ലിയർ ഉണ്ടോ? ക്ലിയർ ഇല്ല. ചിലവാറുണ്ടല്ലേ? ഓക്കെ. നമ്മുടെ അഡ്രസ് ഒന്ന് പറയാമോ? ദേവരാജ് ചെല്ലമ്മ. അമ്മയുടെ പേരിലാണ് ചെല്ലമ്മ. നമ്മളാരാണ്? എന്താ നമ്മുടെ പേരെന്താ? എന്റെ പേര് ദേവരാജൻ. എന്തെന്ന്? ചെറിയ കൃഷിപ്പണിയാണ്. തന്നെ. അപ്പൊ ഇത് ആരുടെ പേര്? ഫോൺ ആരുടെ പേരിലാന്ന് വെച്ചാൽ അവരുടെ പേര് പറ. ചെല്ലമ്മ എന്നാണ് അമ്മയുടെ പേരാണ്. അമ്മയുടെ പേരിലാണ്. ചെല്ലമ്മ. പിന്നെ പിള്ളവിളാളം SNDP റോഡ്. കാപ്പിലല്ലേ? കാപ്പില്. എനിക്ക് കേൾക്കുന്നുണ്ടോ അങ്ങോട്ട്? സൗണ്ട് കേൾക്കുന്നു വേറെ. അയ്യോ, വീണ്ടും പോയാ? ഒന്നുകൂടെ പോവൂ. കുറച്ചൊക്കെ ഒച്ചത്തി. കുറച്ചുകൂടെ ഒന്നുകൂടെ. ഓക്കെ കേട്ടാ. ഓക്കെ, ക്ലിയർ ഉണ്ടോ? ഇപ്പൊ ക്ലിയർ ഉണ്ട്. ശരി എന്നാ. ഓക്കെ.